ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് LG അവരുടെ ഫ്ലാഗ്ഷിപ്പായി അവതരിപ്പിച്ചിട്ടുള്ള G സീരീസിലെ G8s ThinQ എന്ന് പറയുന്ന മോഡലിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. സോ ഇതിൻ്റെ ബോക്സ് പ്രൈസ് നമുക്ക് നോക്കാം. 50,000 റുപ്പീസ് ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 37,000 രൂപയാണ്. ഇതിന് ചെറിയൊരു സ്പെസിഫിക്കേഷൻസ് ഇവിടെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. 225 മെറിഡിയൻ, അതുപോലെ തന്നെ DDSX ആണെന്നുള്ളതൊക്കെ. നമുക്കിതിൻ്റെ സ്റ്റോറേജ് വേർഷൻ, നമുക്കിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഡിവൈസിൻ്റെ സ്റ്റോറേജ് വേർഷൻ എന്ന് പറയുന്നത് 120 GB ആണ്. അതുപോലെ തന്നെ SAR വാല്യൂ നമുക്കിവിടെ കാണാൻ സാധിക്കും, അതായത് റേഡിയേഷൻ്റെ വാല്യൂ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഇറ്റ് ഈസ് ദ 120 GB വേർഷൻ ഓഫ് LG G8s ThinQ. സോ വാട്ട്സ് ഇൻസൈഡ് ദ ബോക്സ്? ആസ് യൂഷ്വൽ LG കൊടുക്കുന്ന പോലെ തന്നെ ഒരു ക്ലോത്ത് കൊടുത്തിരിക്കുന്നു, ക്ലീനിങ് ക്ലോത്ത് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ LG G8s ThinQ. ഒരു ചെറിയൊരു ഓവർവ്യൂ കവറിൽ കൊടുത്തിട്ടുണ്ട്. പെൻറ്റ ക്യാമറ, എയർ മോഷൻ, അതുപോലെ തന്നെ ഹാൻഡ് ID, പിന്നെ ഗൂഗിൾ അസിസ്റ്റൻറ്റ് ബട്ടൺ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളത്, പിന്നെ ക്വാൾകോം സ്നാപ്ഡ്രാഗണിൻ്റെ പ്രോസറാണ് യൂസ് ചെയ്തിരിക്കുന്നതെന്നും. ബാക്കിൽ ഒരു ട്രിപ്പിൾ ട്രിയർ ക്യാമറ സെറ്റപ്പ് ഒക്കെയാണ്. നമുക്ക് പിന്നെ നോക്കാം ബോക്സിൽ എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒരു വാറണ്ടി കാർഡ്, അതുപോലെ തന്നെ ഒരു സിം ഇജക്ടർ ടൂള്, പിന്നെ LG ഒരു TPU കേസ് ഇപ്രാവശ്യം G സീരീസിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും ഒരു ഫാസ്റ്റ് ചാർജർ ആയിരിക്കണം. ഫാസ്റ്റ് ചാർജറാണ്. അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഏകദേശം ഒരു 18 വാട്ട്സിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജറാണ് LG G8s ThinQൻ്റെ കൂടെ LG കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കേബിൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു USB Type-C ആയിരിക്കണം. ഓബിയസ്ലി ഇറ്റ്സ് എ ഫ്ലാഗ്ഷിപ്പ് ഫോൺ. അതൊരു USB Type-C ആണ്. ഇത് നമ്മുടെ ഇയർഫോൺസ് ആയിരിക്കണം. എ ഗുഡ് പെയർ ഓഫ് ഇയർഫോൺസ്, ഇനിയർ ആയിട്ടുള്ള ഒരു ഗുഡ് പെയർ ഇയർഫോൺസ്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ച് ഫോണിൻ്റെ എക്സ്റ്റേണൽ ഫീച്ചേഴ്സിലേക്ക് ഒന്ന് പോയി നോക്കാം. ലെറ്റ്സ് ഗോ. So externally we have the power button and the SIM ejector tray and a SIM tray on the right side of the phone. താഴെയായിട്ട് നമുക്ക് ഒരു സ്പീക്കർ ഗ്രില്ല്, USB Type-C പോർട്ട്, മൈക്രോഫോൺ, അതുപോലെ തന്നെ 3.5mm ഹെഡ്ഫോൺ ജാക്ക്. ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഗൂഗിൾ അസിസ്റ്റൻറ്റ് ബട്ടൺ, പിന്നെ അതുപോലെ തന്നെ വോളിയം റോക്കേഴ്സും കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലായി ഇതാ വീണ്ടും ഒരു മൈക്രോഫോൺ, ബാക്കിയൊക്കെ വേക്കൻ്റ് ആണ്. ബാക്കിലായ ഒരു ട്രിപ്പിൾ റിയർ ക്യാമറ സെറ്റ്, ഫിംഗർ പ്രിന്റ് സ്കാനർ, എല്ലാം വിത്ത് LED ഫ്ലാഷ് നമുക്ക് കാണാൻ സാധിക്കും. ഒരു മിറർ ഫിനിഷാണ് LG G8s ThinQ കൊടുത്തിട്ടുള്ളത്. ശരിക്കും ഒരു കണ്ണാടി പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലായിട്ട് ആ ഒരു ഡ്യുവൽ സെൽഫി ക്യാമറ, അതുപോലെ തന്നെ സ്പീക്കേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും. സോ നമുക്കിനി ഫോൺ ഒന്ന് പവർ ഓൺ ആക്കി നോക്കാം. പവർ ഓണായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്പെക് ഷീറ്റിലേക്ക് ഒന്ന് പോയി നോക്കാം. LG G8s ThinQൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു സ്പെസിഫിക്കേഷൻസിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ 6.21 ഇഞ്ചിൻ്റെ ഫുൾ HD+ GOLED ഡിസ്പ്ലേ ആണ്. അതുപോലെ കോർണിംഗ് ഗ്ലാസ് 5 ഉപയോഗിച്ചിരിക്കുന്നു. ഡിസ്പ്ലേയുടെ കുറച്ചൊരു ഫീച്ചേഴ്സ് കാണാൻ സാധിക്കും. Android 9 ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്നാപ്ഡ്രാഗണിൻ്റെ 855 ഒക്ടോകോർ പ്രോസസ്സർ. 6 അല്ലെങ്കിൽ 664 അല്ലെങ്കിൽ 6/120 GB വേർഷനാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇന്ന് കിട്ടിയുള്ളത് 6/128 ആണ്. ഡുവൽ സിം ആണ്, ഹൈബ്രിഡ് വേർഷനാണ്. ആ ഒരു ട്രിപ്പിൾ റിയർ ക്യാമറ സെറ്റപ്പ് എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഷീറ്റിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറ 8 മെഗാപിക്സലിൻ്റെയും അതുപോലെ തന്നെ ഒരു ടൈം ഓഫ് ഫ്ലൈറ്റ് 3D സെൽഫി ക്യാമറയും ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ DTSX സറൗണ്ട് സൗണ്ട് സിസ്റ്റം ഉണ്ട്. IP68 റേറ്റിംഗ് ഉണ്ട്. 3550 mAhൻ്റെ ബാറ്ററി. പ്രൈസും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. 36,990 ആണ് എന്നുള്ളത്. സോ ദീസ് ആർ ദ ഡീറ്റെയിൽ സ്പെക്സ് ഫോർ ദ LG G8s ThinQ. നമ്മുടെ ഫോൺ പവർ ഓണായി വന്നിട്ടുണ്ട്. ആ ഒരു നോച്ച് കാണുമ്പോൾ ഒരു ഐഫോൺ റിസംബ്ലൻസ് തോന്നുന്നുണ്ട്. സോ ലെറ്റ്സ് കീപ് ഇറ്റ് ദാറ്റ് വേ. സെറ്റിങ്സിൽ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ജനറൽ സെറ്റിങ്സിൽ പോയി ഈ ഒരു സോഫ്റ്റ്വെയർ വേർഷൻ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. സോഫ്റ്റ്വെയർ ഇൻഫോ. ആൻഡ്രോയിഡ് വേർഷൻ 9 ആണ്. ഹോപ്പ് വി വിൽ ഗെറ്റ് ദി ആൻഡ്രോയിഡ് 10. ആൻഡ്രോയിഡ് സെക്യൂരിറ്റി പാച്ച് ലെവൽ 1 ജൂലൈ 2019. ഇനി നമുക്കിതിൻ്റെ സ്റ്റോറേജിലേക്ക് പോയി എത്രത്തോളം നമുക്ക് യൂസറിന് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് ആ ഒരു 120 GB എന്ന് നോക്കാം. സോ ദിസ് ഇസ് ദ സ്റ്റോറേജ്. ഏകദേശം 128 GB 105 GB ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ക്യാമറ സാമ്പിൾസിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. കാരണം ഞാൻ അറിഞ്ഞിടത്തോളം ഒരുപാട് ക്യാമറ ഓപ്ഷൻസ് അവൈലബിൾ ആണ് LGയുടെ G8s ThinQൻ്റെ കൂടെ എന്ന് കേട്ടു. ഇതേ കാണുന്നില്ലേ, സ്റ്റുഡിയോ മോഡ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു പോർട്രേറ്റ് വേർഷനിലായിരിക്കാം. അതുപോലെ തന്നെ
ഒരു ഡെഡിക്കേറ്റഡ് പോർട്രേറ്റ്, അതുപോലെ തന്നെ ഓട്ടോ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ക്യാമറ, മാനുവൽ ക്യാമറ, മോറിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട്, അതായത് LG യുടെ V സീരീസിൽ അവർ കൊടുത്തിരിക്കുന്ന പോലെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നമുക്ക്. ഇതാ കണ്ടു, ആ ഒരു സിനി ഷോട്ട്, അതുപോലെ തന്നെ സിനി വീഡിയോ, മാനുവൽ വീഡിയോ, ഫുഡ് സ്റ്റഡി ക്യാം എന്നിങ്ങനെ ഒരുപാട് മോഡ്സ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ നമുക്ക് അതിൻ്റെ ക്യാമറ സാമ്പിൾസ് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കാം. ഇതാണ് ആ ഒരു LG G8 Thinqന്റെ ക്യാമറ സാമ്പിൾസ് എന്ന് പറയുന്നത്. ഇൻഡോറിലാണ് ഞാൻ മുതൽ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ വരുമ്പോൾ നമുക്കൊരു ഔട്ട്ഡോറിൻ്റെ ഷൂട്ടിംഗ് നമുക്ക് നോക്കാം. ഇത് ജസ്റ്റ് ഒരു എന്താ പറയുക, ക്യാമറയുടെ ഓവർവ്യൂ മാത്രമാണ്. കാരണം LG യുടെ G സീരീസ് ഒരിക്കലും അവരുടെ ക്യാമറ സെൻട്രിക് ആയിട്ടുള്ള ഫോൺസ് ആയിരുന്നില്ല. LG V സീരീസിലായിരുന്നു അവർ കുറച്ചുകൂടി ക്യാമറയിൽ ശ്രദ്ധിച്ചിരുന്നത്. ഷോട്ട്സൊക്കെ അത്യാവശ്യം നന്നായി തന്നെ വന്നിട്ടുണ്ട്. ഇൻഡോറിലാണെങ്കിൽ കൂടി ഇത് ആ സെയിം ഷോട്ടിൻ്റെ വൈഡ് ആംഗിൾ ഷോട്ടാണ്. ഇനി ഇത് നമ്മുടെ സെൽഫി ക്യാമറ വെച്ചെടുത്തിരിക്കുന്നു. ഇത് നോർമൽ, ഇത് പോർട്രേറ്റ് മോഡ്. അങ്ങനെ ഈ LG G8 Thinqന്റെ ഒരു അൺബോക്സിംഗ് ഓവർവ്യൂ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് മോഡൽസ് ഇതാ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ലെറ്റ്സ് ഹോപ്പ് ഫോർ ദ ബെസ്റ്റ് ആൻഡ് ഫോർ നൗ ഗുഡ് ബൈ.